കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റായ ദേ മാവേലി കൊമ്പത്ത് രണ്ടാം ഭാഗത്തിന് നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നാപ് കാസറ്റ് ഇക്കുറി നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ദേ മാവേലി കൊമ്പത്ത് മൂന്നാം ഭാഗം. രചന നാദൃഷ. സംഭാഷണം ദിലീപ്. കലാഭവൻ മണി, ജോർജ്, വില്യംസ്, സലിം കുമാർ, നന്ദു പുതുവാൾ, സാജു കൊടിയൻ ആൻഡ് തോമസ് തോപ്പിൽക്കുടി. ഗായകർ നാദൃഷ, കലാഭവൻ മണി, സാജു കൊടിയൻ ആൻഡ് സൗദ. ഓർക്കസ്ട്ര കൊച്ചിൻ തരംഗിണി. അവതരണം യൂണിവേഴ്സൽ മിമിക്സ് കൊച്ചിൻ. എന്തൊരു കോരിച്ചുരുകിത്ത പഴ ബാബരെ കൊച്ചിത്ത നടപ്പുട്ട ചീച്ച പഴ. ഓ, മഴയ്ക്ക് പാരിഷ് അതോട്ട് വരാൻ പറ്റില്ലല്ലോ. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും ഡാമില് വെള്ളമില്ല. അത്ര അതകരയാ, മഴ പെയ്തെടുത്തുകൊണ്ട് ഡാം വെക്കണം. ചില മന്ത്രിമാര് പറയുന്നു കാടില്ലാത്തത് കൊണ്ടാ മഴ പെയ്യാത്തത്. അപ്പൊ പിന്നെ അറബിക്കടലില് മഴ പെയ്തത് അതെന്താ ചക്കപ്പൂച്ചോ? ഈ മഹാബലി തിരുവരിയുടെ ഒരു കാര്യം, ഈ തോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയെ കിടന്ന് കടിജോടത്തിന് ശേഷം മാവേലി തുടങ്ങിയ തിരുമ്പിലും പിഴിച്ചിലുമാണ്. ഇവിടത്തെ പിഴിച്ചില് നടത്തി നടത്തി ദേഹമാസുകളും ഇപ്പൊ പഴത്തുടി പോലെ ആയി കാണും. ഈ ഓണത്തിലെങ്കിൽ തടി കേടാകാതെ പ്രജകളെ കാണാൻ ഹെൽമറ്റ് മാസ്കും ഒക്കെ ധരിച്ചു പോകാൻ മഹാബലിയോടൊന്ന് പറയണം. അയ്യോ, ഇത് പറഞ്ഞ പോലെ ഓണമായല്ലോ. മഹാബലി തിരുമലി, മഹാബലി തിരുമലി, ഞാൻ ദേവർനു. എവിടെ? ഞാൻ വീണതോ? ഞാൻ വിചാരിച്ചു ഇടി വെട്ടിയതാണെന്ന്. ഇടി വെട്ടിയതല്ലടോ, എന്റെ നടു വെട്ടിയതാ. ഞാൻ നടക്കുന്ന വഴിയിൽ ആരുടെ പാത്രം കൊണ്ടു വെച്ചേ? അയ്യോ, അത് പാത്രം വരുന്ന വഴിയിൽ കൂടി അല്ലയോ തിരുവേലി നടന്നു വന്നത്. അയ്യോ, ഇതൊക്കെ തിരുവേലിയത്തെ കളിപ്പിട്ട് പറഞ്ഞുപോയോ? കിടന്ന് വാ പൊളിക്കാതടോ. തിരുവേലിക്ക് ചെവി കേൾക്കാതായോ? ഞാൻ വാ പൊളിക്കുക മാത്രമല്ല, ശബ്ദോ വച്ചിരുന്നു. അത് തന്നെ ഞാൻ പറഞ്ഞത്. ദേ, ഞാൻ കളിമൺ പ്രതിമയെന്നല്ല. ഇതിങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ചെളി തേച്ചിട്ടിങ്ങനെ അവരുടെ തമാശകൾ എന്റെ ശരീരത്തിൽ തേച്ചിട്ട് അവര് നടത്തുന്ന ചികിത്സ രീതിയാ. എനിക്ക് ഭയങ്കര ടിക്കളി തടിക്ക് വേണം. ആ, നിനക്ക് വേണ്ട ആവശ്യമില്ലല്ലോ. തലേനിങ്ങനെ ഇങ്ങനെ കോരി അങ്ങനെ തേച്ചാ മതിയല്ലോ. ഇതിന് ഇംഗ്ലീഷില് ക്ലേ ടാക്ലിംഗ് എന്ന് പറയും. ഇത് ലോർഡ് മെക്കളി കണ്ടുപിടിച്ചതാ. ഇതിന്റെ ആയുർവേദയ്ക്ക് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് തിരുമേനി ഓണത്തിന് ഇറങ്ങിയ പോലെ അവര് വാരി തേക്കുമായിരുന്നല്ലോ ചെളി. കരിന്നാ കൊണ്ടൊന്നും പറയല്ലേ. തിരുമേനി മേനി തിരുമാൻ പോകുകയാണോ? അല്ല, ഞാൻ മേനി പുഴുങ്ങാൻ പോകയാ. എന്റെ തനിക്ക് പുഴുങ്ങണോ? പുഴുമേനി, പുഴുമേനി, തിരുമേനി, ഇവിടെ കാച്ചില് പോലെ കിടന്ന് പുഴുകിയാ മതിയോ? പിന്നെ ഞാൻ എന്താ തലകുത്തി നിക്കണോ? ഹേ, തന്റെ തലയിലെന്താ പശു ചാണകട്ടോ? ഇത് ചാണകമല്ല, ഞാൻ എന്നെ ചെയ്തതാ. ബൈലാജി, ബൈലാജി, തലയിൽ അടങ്ങി ദൂറുകൂട്ട പ്രശ്നങ്ങളാ. സെറിബ്രൽ സെറിബല്ല പെട്ടിട്ട് അപ്പളെ കിട്ടാ. തലയൊന്ന് തുടക്കിട്ടത് വിചാരിച്ച തന്റെ തല തന്നിട്ട് തനിക്ക് തല കൊണ്ട് എന്താണോ പ്രയോജനം? വെറുതെ ഇരിക്കുമ്പോഴേക്ക് ട്രെയിനിന്റെ തല വെക്കാലോ. ഒരു എന്റർടൈൻമെന്റ് വലിയ കോമഡി പറഞ്ഞ് ചിരിപ്പിക്കാണ്ട് പോയി. ടി വി ഓണ്ടിയുടെ രൂപേ. ഓക്കേ, തിരുമേനി കളർ ടി വി ആണ്. ദാ ചോര വരുന്നിട്ട്. വിത്ത് കഫ്, ചോര ചോര ചോരത്ത്. വിത്ത് കഫ്, വിത്ത് കഫ്. കേട്ടോ, കൊറേ നേരം ഞാൻ പറഞ്ഞ ആ ടി വി അല്ല, ടി വി ഓൺ ചെയ്യടാ. ഓ, എവിടെ ഇതിന്റെ സ്വിച്ച്? നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരളക്കരയാകെ ഓണത്തിന്റെ ഉത്സവ ലഹരിയിലേക്ക് കടക്കുമ്പോഴും കഴിഞ്ഞ വർഷം ഓണത്തിന് പ്രജകളെ സന്ദർശിക്കാൻ എത്തിയ മാവേലി ഇതേവരെയും പാതാളത്തിൽ എത്തിച്ചേർന്നിട്ടില്ലെന്ന് പാതാളത്തിൽ നിന്നുള്ള ഞങ്ങളുടെ ലേഖകൻ റിപ്പോർട്ട് ചെയ്തു. അപ്രത്യക്ഷനായ മാവേലിയെ കണ്ടുപിടിക്കാൻ കേരളമൊട്ടാകെ ഊർജിതമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കാണാതായ മാവേലിയോടുള്ള ആദര സൂചകമായി ഭരണകക്ഷി ഓണത്തിന്റെ അന്ന് ബന്ധു പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്ന് കേരളത്തിലെ കുടവേറന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് 1001 ഓലക്കുടകളുമായി ഒരു പ്രതിഷേധ ജാഥ സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങുമെന്ന് ഓൾ കേരള മാവേലി അസോസിയേഷൻ പ്രസ്താവിച്ചു. വാർത്തകൾ കഴിഞ്ഞു. This program is sponsored by Kalyana Sardiyarkan Jaravariyude ani venam kallum mullum vaari thinnan jaravariyude ani venam Kalyana Sardiyarkan Jaravara putteri ekkal kutteri vaaniya thinnadiyai ee paribadiyude prayam chennavar Jaravara putteri boran pitta pandan nadathi pokule desayanam nonsense and nonsense vidi poda mala mala kuda kuda mala vannal mala mala kuda kuda mala vannal vidi poda vidi poda vidi poda vidi poda tv off eda ഇയ്യോ, ഇവിടുത്തെ തിരുവല്ലകാരൻ നമ്മുടെ അപകട മേഖല തിരുവാരത്ത് സ്വാമികളല്ലേ വരുന്നത്? പരിശോധിക്കാനായിരിക്കും. അതെ, എന്റെ പേഴ്സ് പരിശോധിക്കാനായിരിക്കും. കരാട്ടയില് ബ്ലാക്ക് ബെൽറ്റ് ഉള്ള സ്വാമിയ. ഓ അയ്യോ, അദ്ദേഹത്തിന് വായിട്ട് അസുഖം കൊണ്ട് തോന്നുന്നു. അയാൾക്ക് വായിട്ട് അസുഖമല്ല, അതായത് ഓം ഓം ഓ ഇങ്ങനെ ഒരുപടനെ. മകനെ, ഇവിടുത്തെ പിഴിച്ചിൽ എങ്ങനെയുണ്ട്? കാശിന്റെ കാര്യത്തിലാണോ മിണ്ടാതിരി? നല്ല സുഖം. അപ്പോൾ പ്രജകളെ കാണാൻ തന്നെ തീരുമാനിച്ചുവല്ലേ? പോണം. മരുന്ന് മുടക്കരുത്, മദ്യമൊഴിച്ച എന്ത് കഴിക്കാം? ആയിക്കോട്ടെ, ഞങ്ങളിപ്പോ സോഡ മുതൽ ചോറ് വരെ മദ്യമൊഴിച്ച കഴിക്കുന്നത്. ഇതിലത്തെ സീസർ തീർത്ത തിരുമേനി മിണ്ടല്ലേ. ഇവിടുത്തെ ആസനങ്ങളുടെ എണ്ണം അറിയാമല്ലോ. സ്വാമിമാരുടെ എണ്ണം കൃത്യമായി പറഞ്ഞാൽ എത്ര ആസനം ഉണ്ടെന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, 12 സ്വാമിക്ക് 12 ആസനം. ഞാൻ പറഞ്ഞത് ശീർഷാസനം, യോഗാസനം, പത്മാസനം എന്നീ ആസനങ്ങളുടെ കാര്യമാണ് നമ്മൾ. തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിച്ചു, ഇയാള് തെറ്റിദ്ധരിച്ചു. എന്നെ ഞങ്ങൾ പോയിട്ട് വരാം. മംഗളം പവന്തു. മനോരമാ ഭവന്തു. ഒന്ന് വാര രൂപേ. ഏ, പുറത്തെന്താ? ഒരു ജാഥ പറഞ്ഞിട്ടുണ്ടല്ലോ, ചിലപ്പോ നമ്മളെ സ്വീകരിക്കാനായിരിക്കും. അതെ, ഏ, നിങ്ങളിൽ ഒരാളും ഇങ്ങോട്ട് വന്നേ. എന്താ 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 എന്താ? അതെ, ഈ പ്രകടനം എന്തിനു വേണ്ടിയിട്ടുള്ളതാ? ഈ തൊഴിലില്ലായ്മ വേദനത്തിനുള്ള പ്രകടനമാണ്. അതെന്താ? എനിക്ക് കഴിഞ്ഞ മാസം തൊഴിലില്ലായ്മ വേദനം കിട്ടിയില്ല. എന്താ കാര്യം? കമ്പനിന്ന് ലീവ് കിട്ടിയില്ല, അത് തന്നെ കാരണം. കമ്പനിന്ന് ലീവ് കിട്ടിയില്ലെന്നോ? അപ്പൊ തനിക്ക് മാത്രമേ ഇതിനകത്ത് ജോലിയുള്ളതുള്ളോ? എനിക്ക് മാത്രമല്ല, അപ്പുറത്ത് പോണ ആള് ഒരാൾ എഞ്ചിനീയർ, മറ്റേ ആള് ഡോക്ടർ, രണ്ടുപേർക്കും ഒരു പണിയില്ല. പിന്നെ കൊറേ ബാങ്ക് എംപ്ലോയീസ് ഉണ്ട്, പിന്നെ കൊറേ എം എക്കാരും ബി എക്കാരും ഒക്കെയാണ്. ആർക്കും ഒരു തൊഴിലില്ല. അങ്ങനെ അവരൊക്കെ വിളിക്ക. എനിക്കാണെങ്കിൽ 10-20 വയസ്സായി, ഇതുവരെ യുവാക്കൾക്കുള്ള പെൻഷൻ വരെ എനിക്ക് കിട്ടിയിട്ടില്ല. ആ എം എക്കാരും ബി എക്കാരെ ഒക്കെ ഇങ്ങോട്ട് വിളിക്കലോ. ഞാനൊരു എം എക്കാരന കൂടെ ഒരു വേലി കൂടി ഉണ്ട്. അതെടാ മാവേലി, തനിക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു തൊലക്ക വേണം. എല്ലാ തൊഴിലിനും അതിന്റേതായ ഒരു മാന്യതയുണ്ട്. ഞാൻ പറയണ കേക്കടാ. ചുമച്ചെത്തി നടക്കാതെ രണ്ട് കൈ കൊട്ടും കയ്യിലെടുത്തന്റെ കൂടെ വാ, കൂടെ വാ, കൂടെ വാ. പഠിച്ച പേരില് പണിയെടുക്കാതെ മടി പിടിച്ചിട്ട് വഴി നടക്കണ്ട. പഠിച്ച പേരില് പണിയെടുക്കാതെ മടി പിടിച്ചിട്ട് വഴി നടക്കണ്ട. വയറെരിയുമ്പോ മഴുവെടുത്തിട്ട് കൂടെ വാ, കൂടെ വാ, കൂടെ വാ. Bye-bye.
ഇത്തവണ നമ്മൾ കേരളത്തിലുണ്ടെന്നും സന്ദർശനത്തിന് പോവാണെന്ന് ഉടനെ പാതാളത്തിലേക്ക് വിളിച്ചു പറയടാ. അപ്പൊ രണ്ട് കൽപ്പിച്ചാണോ? സംസാരിക്കണ്ട് പോയി ഫോൺ ചെയ്യടാ. ആ ശരി ശരി. റോട്ടിലാണ് വണ്ടികളുടെ കളി. ഇപ്പൊ ഞാൻ ബ്രേക്ക് ഇട്ടിലേക്ക് വണ്ടി ഒടിച്ച് ഇടിച്ച് ഉടച്ച് പോയത്. എസ് ടി ഡി ബൂത്തിൽ ഒരു മനുഷ്യ പോലുമില്ല ബാക്കി. ഹലോ ഹലോ, ഒന്ന് ഫോൺ ചെയ്യണം. അതിനല്ലേ ഞാൻ എസ് ടി ഡി ഐ എസ് ടി ഡി ബോർഡിനെ പറ്റി ഇവിടെ എടുക്കുന്നത്. ആഹാ, ഞാൻ വിചാരിച്ചു പിച്ചക്കായിരിക്കും. അത് ആ ഒരു പാതാള വിളി. ആ മൂന്നാറ് വിളിച്ചത്. മൂന്നാറ് വിളിച്ച പാതാള കയറി കിട്ടുവേ. മൂന്നാറ് വിളിക്കാൻ? ആ മൂന്നാറ് വിളിച്ച പാതാള കിട്ടില്ലത്. മൂന്നാറ് അത് നമ്പറാണ്, 666. നിങ്ങൾ ക്യൂവിലാണ്? ഞങ്ങൾ ക്യൂവിലല്ല. എന്റെ കൂടെ ഇവിടെ ആരുമില്ല. ഹലോ ഹലോ, ഇപ്പോൾ ലൈൻ ബിസിയാണ്, നിങ്ങൾ അല്പസമയം കഴിഞ്ഞ് വിളിക്കൂ. അവള് ലൈൻ അടിച്ചോണ്ടിരിക്കുകയാണ്, അല്പസമയത്തിന് ശേഷം വിളിക്കാൻ. ഞാൻ ആര്? അവളെ തന്നെയോ? ഞാൻ അപ്പുറത്തെ വീട്ടിലെ കാര്യം പോയി വിളിച്ചോളൂ. ചാച്ചി ചാച്ചി, ആഹാ, ഈ ചേച്ചിയുടെ ശബ്ദം എത്ര മനോഹരമായിരിക്കുന്നു. ചാച്ചി, എനിക്കാരെ വേണ്ട, എനിക്കൊരു ഫോൺ ചെയ്താ മതി. എന്താ അപ്പുറത്തെ ഒരു ബഹളം? എന്താണ്? പുറത്തൊരു മനുഷ്യൻ ഫോൺ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഓ, ഒരു ഫോൺ എടുത്തോടുകൂടി തുടങ്ങിയല്ലോ മഹാശല്യങ്ങള്. ഞാൻ വിളിച്ചത് മുഴുവൻ റോങ്ങ റോങ്ങ റോങ്ങ.
ഒരു പാതിരനേരം ഫോണു ചിലയ്ക്കുന്നു, ആ ജോർജിനെ വിളിക്കാമോ? മുതുപാതിരനേരം ഞാൻ ഓടി നടക്കുന്നു, ആ ജോർജിനെ വിളിക്കാനാ? ടെലഫോണൊരു ഭാഗ്യം ഇതുപോൾ ചിലപ്പോൾ ചിലപ്പോൾ വന്നിടുമ്പോൾ, ടെലഫോണൊരു ഭാരം അവരിൽ പലരും സ്ഥിരം വിളിക്കാര. ഒരു പാതിരനേരം ഫോണു ചിലയ്ക്കുന്നു, ആ ജോർജിനെ വിളിക്കാമോ? മുതുപാതിരനേരം ഞാൻ ഓടി നടക്കുന്നു, ആ ജോർജിനെ വിളിക്കാനാ? ടെലഫോണൊരു ഭാഗ്യം ഇതുപോൾ ചിലപ്പോൾ ചിലപ്പോൾ വന്നിടുമ്പോൾ, ടെലഫോണൊരു ഭാരം അവരിൽ പലരും സ്ഥിരം വിളിക്കാറ. ടെലഫോൺ എടുത്തത് കുരിശായി മകളെ, പലരും വന്നോത്തിൽ വിളിക്കണ മകളെ. കിളി പോലൊരു പെണ്ണീ വീട്ടിലുണ്ടെങ്കിൽ, ടെലഫോണൊന്നുണ്ടെങ്കിൽ, സ്ഥിരമായ വീട്ടിൽ പോണു ചിലയ്ക്കുന്നു, അത് ടെലഫോൺ പോവാലൻ. മധുരം പകരും ചില കാലമോളും മുഖം കാണാനൊരു പ്രേമം, തുടങ്ങാനിടയിൽ മൂന്നാം ടെലിഫോണ. ഇതുപോലൊരു പെണ്ണീ വീട്ടിലുണ്ടെങ്കിൽ, ടെലഫോണൊന്നുണ്ടെങ്കിൽ, സ്ഥിരമായ വീട്ടിൽ ഫോണു ചിലയ്ക്കുന്നു, അത് ടെലഫോൺ പോവാലൻ. ശൃംഗാര പദങ്ങൾ മധുരം പകരും ചില കാലമോളും മുഖം കാണാൻ പ്രേമം, തുടങ്ങാനിടയിൽ പോലെടുത്തത് കുരിശായി മകളെ, പലരും നോത്തിൽ വിളിക്കണ മകളെ. ചോട്ടപ്പാടം വിളിക്കണ ചിലര് ജസ്റ്റിന്റെ വിളിക്കണ പലരും ഐ എസ് ടി വിളിച്ചിട്ട് പറയുന്നു റോങ്ങ റോങ്ങ. ഞാൻ കിട്ടിച്ചത് മുഴുവൻ റോങ്ങ. അവരെടുത്തപ്പോ പറഞ്ഞത് റോങ്ങ. കമ്പ്യൂട്ടർ ഇല്ലെങ്കിൽ ഇവ ബ്രഹ്മം വയ്ക്കും മോളെ. ടെലഫോൺ എടുത്തത് കുരിശായി മകളെ, പലരും ഹോസിൽ വിളിക്കണ മകളെ. ആർക്ക് നമ്മുടെ
വാർക്കുമായിട്ട് പോയിട്ട് തോന്നുന്നു. വേറൊരു സെറ്റ് ഇറോ ഇറോ എന്ന് പറയുന്നുണ്ട്. എടോ അത് ഓണക്കാലത്ത് കേട്ടിട്ടില്ലേ? അതാണ് ആ കേക്കണത്. നമുക്ക് അമ്മാമിന്റെ അടുത്ത് പോയി നോക്കാം. ഓണക്കാലൊക്കെ ഇപ്പഴാ ആസ്വദിക്കണത്. എന്നെ മനസ്സിലായില്ലേ? മനസ്സിലായി. ഞാൻ മാവേലി. ആ വേൾഡ് കപ്പ് കഴിഞ്ഞു വരല്ലേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഫുട്ബോള് ഫ്രണ്ടിൽ തൂക്കിട്ട് തന്നെ വന്നു. ഫുട്ബോൾ എന്റെ വയറാ. അതെ, നന്നായി. ആ ഓണപ്പാട്ട് എനിക്കൊന്ന് കേക്കണം മോനെ. നീ പഴയ പാട്ട് കേട്ടോ? ഇല്ല അന്നേ കേട്ടോ. പറക്കോട്ട് പോയി മാങ്ങാ തൂശിമ്മ കൂണ്ടാരോ എൻ്റെ അമ്മോ. തെക്കോട്ട് പോയി ഒന്ന് കണ്ടേ തൂശിമ്മ കൂണ്ടാരോ. ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി തൂശിമ്മ കൂണ്ടാരോ എൻ്റെ അമ്മോ. ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കേ തൂശിമ്മ കൂണ്ടാരോ. പൂളുമ്മ പൂളുമ്മ ചെമ്പുള്ള മാങ്ങ എനിക്കിട്ട് വേണ്ടാടെ തങ്കമ്മേ. പൂളുമ്മ പൂളുമ്മ ചെമ്പുള്ള മാങ്ങ എനിക്കിട്ട് വേണ്ടാടേ. ചക്രാലി കാറ്റൊരു കാറ്റാട മാവേലി നേരത്തെ വന്നോളൂ എൻ്റെ അമ്മോ. ചക്രാലി കാറ്റൊരു കാറ്റാട മാവേലി നേരത്തെ വന്നോളൂ. പൊന്നു വായ കെട്ടി പിടിച്ച് ഉമ്മ തരണ്ട വായയിലൂടെ തരണേ. അത് പോട്ടെ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ പാട്ടുകൾ എന്തൊക്കെയല്ലേ അമ്മാവ? ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ പാട്ടാ? അതെ. നമ്മടെ രണ്ടല്ല ആ പാട്ടൊക്കെ ഞാൻ കേക്കട്ടെ. എല്ലാവരും കേക്കട്ടെ. എങ്ങനെയുണ്ട് നോക്കട്ടെ. Thank you.
എന്തുണ്ടായത്? ആക്ച്വലി എന്താണ്ടായെന്ന് വെച്ചാ, നമ്മളെ കാല് വിളിക്കാൻ കഴിഞ്ഞപ്പോ ഫോണിന്റെ അടുത്ത് പറഞ്ഞു തിരുമാറിന് കൊണ്ടുവരാൻ പറഞ്ഞു. ഫോൺ കൊണ്ടുവന്ന ആരാന്നറിയാമോ? തുണി തിരുമ്പുകാരന്. നമ്മളെ ഈ മെഷീൻ്റെ അകത്ത് ഇട്ട് എന്താന്നറിയാമോ? അത് വാഷിംഗ് മെഷീൻ ആയിരുന്നു. നായിന്റെ മോന്റെ ചൈപ്പാണ് വാച്ചാളിന്റെ. അയ്യോ, അങ്ങനെ അടിക്കല്ലേ. പിന്നെ ഒടിച്ചാളിന? അല്ല, പണ്ട് വാമനൻ എന്നെ പാതാളത്തിലേക്ക് ചവിട്ടിയ മാതിരി. ഒന്നുകൂടി ചവിട്ടണോ? അല്ലെന്ന്. അതുപോലെ ഒരു ചവിട്ട അവന്റെ നാവിക്ക് ചവിട്ടോ. ഇവന്റെ നാരിക്ക് അവനെ ചവിട്ടിട്ട് താൻ എന്തിനാ ബാങ്ക് വിളിക്കണേ? മോനെ, അവനെ ചവിട്ടി പണ്ട് കാലം താൻ നോക്കി കയറി പോയോ? ഉള്ളേ, അതെയോ? താൻ അവിടെ അത്തേക്ക് പോയ അത് മോനെ സത്യത്തിന് എന്തുണ്ടായത്? അല്ല, നമ്മളാരാ ഇതൊക്കെ ചോദിക്കാനായിട്ട്? ഞാൻ ഒരു തിരുമലുകാരനാ, കേട്ടിട്ടുണ്ടാവും വലിയ തിരുമേനി, ആ വലിയ തിരുമേനി. എന്തേ എന്തുണ്ടായിരുന്നു എന്നോട് പറഞ്ഞ? പാപ്പ എന്ന് വിളിച്ചു പറഞ്ഞു, തിരുമ്മുകാരാ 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 വന്നാട്ടേ, തിരുമ്മുകാരാ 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 വന്നാട്ടേ. കാലൊളിഞ്ഞ് കടന്ന കടത്തിൽ പാപ്പ എന്ന് വിളിച്ചു പറഞ്ഞു, തിരുമ്മുകാരാ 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 വന്നാട്ടേ. ഉടനൊരു കട്ടിൽ വാങ്ങണം, ഇട്ടിട്ട് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊടുക്കണം. കാലൊളിഞ്ഞ് കട്ടണ കടപ്പിൽ പാപ്പ എന്നു വിളിച്ചു പറഞ്ഞു, തിരുമ്മുകാരാ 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 വന്നാട്ടേ. നൊമ്പരമാണ് വരുന്നതെങ്കിൽ, നൊമ്പരമാണ് വരുന്നതെങ്കിൽ നമ്പർ പലതും ഇറക്കണം. കാലനാണ് വരുന്നതെങ്കിൽ, കാലനാണ് വരുന്നതെങ്കിൽ ഉടനൊരു സത്യയൊരുക്കണം. പാപ്പ കാണി പാപ്പാടെ തന്നെ അടിയന്തിരവും നടത്തണം, പാപ്പ കാണി പാപ്പാടെ തന്നെ അടിയന്തിരവും നടത്തണം. കാലൊളിഞ്ഞ് കടന്ന കടത്തിൽ പാപ്പ ഇരുന്ന് കരഞ്ഞു വിളിച്ചു, തിരുമ്മുകാരാ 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 വന്നാട്ടേ, തിരുമ്മുകാരോ തിരുമ്മുകാരാ തിരുമ്മുകാരോ വന്നാട്ടേ.